നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ കൊല്ലാൻ പഞ്ചായത്തുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. അങ്ങനെ കൊല്ലപ്പെടുന്ന കാട്ടുപന്നികളെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണോ മണ്ണെണ്ണ ഉപയോഗിച്ചിട്ടാണോ സംസ്കരിക്കുന്നത് എന്ന് പരിശോധിക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടക്കേണ്ടതില്ല. ഇത് പറയുന്നത് നമ്മുടെ പിണറായി വിജയനാണ്, നമ്മുടെ മുഖ്യമന്ത്രിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടുപന്നികൾ നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യർക്ക് അപകടമാണ്. അങ്ങനെയുള്ള പന്നികളെ കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തുകൾക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. കൊന്നുകളയാം. അങ്ങനെ കൊല്ലുന്ന പന്നികളെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണോ സംസ്കരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊല്ലുന്ന കാട്ടുപന്നികളെ ആരെങ്കിലൊക്കെ ഭക്ഷണമാക്കുന്നുണ്ടെങ്കിൽ അതിൽ ഇടപെടണ്ടോ എന്നർത്ഥം. ഇനി അതല്ല, മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് അതിനെ കത്തിച്ച് കളയാണെങ്കിൽ അതിലും ഇടപെടണ്ടോ എന്നർത്ഥം. എങ്ങനെ സംസ്കരിക്കുന്നുള്ള കാര്യത്തിൽ ഈ വനം വകുപ്പ് വലിയ ബേജാറാവണ്ട എന്നാണ് നമ്മുടെ പിണറായി വിജയൻ പറയുന്നത്. പൊളി പൊളി പൊളി. ബൈ.